ഹായ് ഗൈസ്, വെൽക്കം ബാക്ക് ടു അനദർ വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു ഇൻട്രസ്റ്റിംഗ് സ്റ്റോറിയാണ് പറയാൻ പോകുന്നത്. അതായത് ആകാശത്ത് വെച്ച് 4 എൻജിൻ ഓഫായിട്ടും ഒരു അപകടവും ഇല്ലാതെ രക്ഷപ്പെട്ട ഒരു വിമാനത്തിലെ പാസഞ്ചേഴ്സിനെയും പൈലറ്റിനെ കുറിച്ചുള്ള ഒരു ചെറിയ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്റ്റോറി ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ നോട്ടിഫിക്കേഷൻസ് ഓളാക്കി സെറ്റ് ചെയ്യുക. എന്നാലാണ് ഞാൻ ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ ആകാശത്തിൽ നിന്ന് 4 എഞ്ചിനുള്ള ഒരു പ്ലെയിൻ, എല്ലാ 4 എഞ്ചിനും ഓഫായാൽ പൈലറ്റിൻ്റെയും അതേപോലെ തന്നെ പാസഞ്ചേഴ്സിൻ്റെയും മൈൻഡ് സെറ്റ് എന്തായിരിക്കും? ഈ സംഭവം നടക്കുന്നത് ജൂൺ 24, 1982 അതായത് ബ്രിട്ടീഷ് എയർവേസ് സ്പീഡ് ബേർഡ് 9 എന്ന് പറയുന്ന ഒരു ഫ്ലൈറ്റ് ലണ്ടനിൽ നിന്ന് ഡിപ്പാർട്ട് ആവുകയാണ്. അതായത് ലണ്ടൻ ടു ന്യൂസിലാൻഡിലെ ഓക്ലാൻഡ് എന്ന് പറയുന്ന ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്. അപ്പോൾ ഇവരുടെ വഴിക്ക് ഇടയ്ക്ക് 5 സ്റ്റോപ്സ് ഉണ്ട്. അതായത് ഒന്ന് ബോംബെയിലും, പിന്നെ ഒന്ന് ചെന്നൈയിലും, പിന്നെ ഒന്ന് കുലാലംപൂർ, പിന്നെ ഓസ്ട്രേലിയയിലെ പെർത്തിലും, പിന്നെ മെൽബണിലും, അതേപോലെ നെക്സ്റ്റ് സ്റ്റോപ്പ് ഓക്ലാൻഡ്. ഇങ്ങനെ ഇത് ഡെസ്റ്റിനേഷൻ്റെ ഇടയ്ക്ക് 5 സ്റ്റോപ്പുകളാണ് ഈ പ്ലെയിനുള്ളത്. അതേപോലെ തന്നെ ടേക്ക് ഓഫിൻ്റെ സമയത്തൊക്കെ ഈ പ്ലെയിന് ഒരു പ്രോബ്ലംസും ഇല്ല. അതായത് കുലാലംപൂർ വരെ സക്സസ് ആയിട്ടാണ് ഈ പ്ലെയിൻ റൺ ചെയ്യുന്നത്. കുലാലംപൂർ വരെ ഒരു പ്രോബ്ലവും ഇല്ല. അതിനുശേഷം ഫ്യൂവൽ നിറയ്ക്കാനൊക്കെ പ്ലെയിൻ നിർത്തിയിട്ടേക്കാണ്. അപ്പോൾ 100 ടൺസ് ഓഫ് ഫ്യൂവലാണ് ഇവർ കയറ്റിയത്. അതിനുശേഷം ഒരു ലോങ് ടൈം ഫ്ലൈറ്റ് ആയതുകൊണ്ട് തന്നെ ഡിഫറെൻറ്റ് പ്ലേസ്, ഡിഫറെൻറ്റ് ടൈം, ഡിഫറെൻറ്റ് പീപ്പിൾ ആയിരിക്കും എല്ലാവരും. ക്യാബിൻ ക്രൂ ആണെങ്കിലും ആരാണെങ്കിലും എല്ലാം മാറും. അപ്പോൾ കുലാലംപൂരിൽ എത്തിയതിന് ശേഷം നമ്മുടെ പൈലറ്റ് ആരൊക്കെയാണെന്ന് വെച്ചാൽ, ഫസ്റ്റ് ഓഫീസർ ആരാന്ന് വെച്ചാൽ റോഗർ ഗ്രീവ്സ് ആണ്. അതേപോലെ തന്നെ ക്യാപ്റ്റൻ എറിക് മൂഡി, അതേപോലെ തന്നെ ഫസ്റ്റ് എഞ്ചിനീയർ എന്ന് പറയുന്നത് ബാരി ടൗൺലി. അപ്പോൾ ഇവരാണ് ക്യാബിൻ ക്രൂ. അതേപോലെ ബാക്കിയുള്ളവരുമുണ്ട്. അതേപോലെ കുലാലംപൂരിൽ നിന്ന് ടേക്ക് ഓഫ് ചെയ്യാണ്. ഏകദേശം മിഡ് നൈറ്റിലാണ് കുലാലംപൂരിൽ നിന്ന് ഇവർ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലേക്ക് പോകുന്നത്. അപ്പോൾ രാത്രി ഒരു വെളിച്ചവുമില്ല, അതായത് ഒരു മൂൺ ലൈറ്റ് പോലും ഇല്ലാത്തൊരു അവസ്ഥയാണ്. അതിനുശേഷം ഏകദേശം 37,000 ഫീറ്റ് ഹൈയിലാണ് ഈ വിമാനം പറക്കുന്നത്. 37,000 ഫീറ്റ് ഹൈയിലാണ് ഈ വിമാനം പറക്കുന്നത്. അതേപോലെ ഇപ്പോഴും ഫ്ലൈറ്റിനൊരു പ്രോബ്ലം അല്ല. ഫ്ലൈറ്റ് പെർഫെക്റ്റ് കണ്ടീഷനാണ്. ഇതിനിടയ്ക്ക് നമ്മുടെ ഫസ്റ്റ് ഓഫീസറായ റോഗർ ഗ്രീവ്സിന് യൂറിനേഷന് പോകാൻ തോന്നുന്നതാണ്. അപ്പോൾ ക്യാപ്റ്റൻ പറഞ്ഞു ധൈര്യമായിട്ട് യൂറിനേഷന് പൊക്കോളാൻ. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഓഫീസർ തിരിച്ചു വരുമ്പോഴത്തേക്കും നമ്മുടെ ക്യാപ്റ്റൻ ഒരു ഇൻഫർമേഷൻ കൊടുക്കുകയാണ്. അതായത് നമ്മുടെ വിൻഡ് ഉണ്ടാവില്ലേ, അതായത് ഫ്ലൈറ്റിൻ്റെ കണ്ണാടിയിൽ ലൈറ്റ്നിങ് പോലെ കുറച്ച് ലൈറ്റ് വരുന്നത്. അത് എന്താ, അതിന് സയൻറ്റിഫിക് നെയിം എന്താണെന്ന് വെച്ചാൽ എൽമോസ് ഫയർ എന്നാണ്. എൽമോസ് ഫയർ. അതേപോലെ ജക്കാർത്തയിൽ 8:40 PM ഇവരെത്തി. ക്യാബിൻ്റെ ടെമ്പറേച്ചർ ഇൻക്രീസ് ആയിക്കൊണ്ടേയിരിക്കുകയാണ്. ക്യാബിൻ്റെ ടെമ്പറേച്ചർ ഇൻക്രീസ് ആയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇത് പാസഞ്ചേഴ്സിനും മനസ്സിലാവുന്നുണ്ട്. ഇപ്പോൾ ഒരു ഇൻഫർമേഷൻ വരികയാണ്, അതായത് പ്ലെയിനിൻ്റെ 4th എൻജിൻ ഓഫായിരുന്നു. അതായത് പ്ലെയിനിൻ്റെ 4th എൻജിൻ കംപ്ലൈൻ്റ് ആണെന്ന്. അപ്പോൾ പൈലറ്റ് എന്ത് ചെയ്യും, 4th എൻജിൻ ഓഫാക്കിയിടും. ഇനി ബാക്കി 3 എൻജിനും കൂടെ ഉണ്ട്. അപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോഴത്തേക്കും, ഒരു 5-10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും പിന്നെ ഒരു ഇൻഫർമേഷൻ വരുവാണ്, സെക്കൻഡ് എൻജിൻ ഫെയിലാണെന്ന്. അപ്പോൾ സെക്കൻഡ് എൻജിൻ ഓഫാക്കും. ഇത് കേട്ട ഉടൻ തന്നെ, അതായത് ഒരു 2-3 മിനിറ്റിനുള്ളിൽ തന്നെ 4 എൻജിനും ഇവർ ഓഫാക്കും. 4 എൻജിൻസും ഓഫാക്കും. അപ്പോൾ എല്ലാവർക്കും പേടിയായി തുടങ്ങി. പക്ഷേ പൈലറ്റ് പാസഞ്ചേഴ്സിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ പേടിക്കേണ്ട, ഫ്ലൈറ്റ് പെർഫെക്റ്റ് കണ്ടീഷനിലാണെന്നുള്ളത്. എന്നാലും നമ്മുടെ പാസഞ്ചേഴ്സ് സൈഡിലൂടെ വിൻഡോസിലൂടെ ഒക്കെ നോക്കുമ്പോൾ എൻജിൻ ഫെയിലായിരിക്കുന്നത് കാണാം. കാരണം ഫയറിൻ്റെ ഒരു ഇതായതുകൊണ്ട് കാണാൻ പറ്റും. അപ്പോൾ നമ്മുടെ പൈലറ്റ് കണക്കൂട്ടി നോക്കുകയാണ് എത്ര ദൂരം ഈ ഫ്ലൈറ്റിന് പോകാൻ പറ്റുമെന്ന്. അടുത്ത് തന്നെയുള്ള എയർപോർട്ട് ഏതാണെന്ന് വെച്ചാൽ ജക്കാർത്ത എയർപോർട്ടാണ്. അപ്പോൾ നമ്മുടെ പൈലറ്റ് കണക്കൂട്ടി നോക്കുകയാണ് എത്ര ദൂരം നമ്മുടെ ഫ്ലൈറ്റിന് പോകാൻ പറ്റുമെന്ന്. അപ്പോൾ ഇവർ കണക്കൂട്ടിയനുസരിച്ച് 24 km/മൈലാണ് ഫ്ലൈറ്റ് ഫാളോ ചെയ്യുന്നത്. ഒരു മൈല് പോകുമ്പോൾ 24 km ഫാൾ ചെയ്യുന്നത്. അപ്പോൾ 23 മിനിറ്റ് ഇവർക്ക് മുമ്പോട്ട് ഫ്ലൈ ചെയ്യാം. ഒരു അപകടം ഇല്ലാതെ 23 മിനിറ്റ് ഇവർക്ക് മുമ്പോട്ട് ഫ്ലൈ ചെയ്യാം. ഏകദേശം 168 km ഇവർക്ക് പോകാൻ പറ്റും. ജക്കാർത്ത എയർപോർട്ട് അടുത്താണ്. 168 km ഇവർക്ക് എൻജിൻ ഫെയിലായാലും ട്രാവൽ ചെയ്യാൻ പറ്റും. അതായത് 24 km/മൈലാണ്. അതിനുശേഷം ഇവർ ജക്കാർത്ത എയർപോർട്ടിനെ കോൺടാക്റ്റ് ചെയ്യാണ് അടുത്ത സ്റ്റെപ്പ്. അപ്പോൾ ജക്കാർത്ത എയർപോർട്ടിനെ കോൺടാക്റ്റ് ചെയ്തതിന് ശേഷം ഇവർ പറയുകയാണ് ഞങ്ങളുടെ 4 എഞ്ചിൻ ഓഫായിന്ന്. പക്ഷേ അവിടുത്തെ
കൺട്രോളേഴ്സ് വിചാരിച്ചത് 4th എഞ്ചിൻ മാത്രം ഓഫായി എന്നാണ്. ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്, ചെറുതല്ല വളരെ വലുതായിട്ടുള്ളൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്. അതായത് 4th എഞ്ചിനാണ് ഓഫായി എന്ന് അവർ വിചാരിച്ചു. അപ്പോൾ ഏകദേശം ജാവ ഐലൻഡിൻ്റെ മലകളിലൂടെയാണ് ഇവർ യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഇവരെന്തായാലും 11,500 ഫീറ്റ്, ഓക്കെ 11,500 ഫീറ്റ് ഇവർ മേലെ ഫ്ലൈ ചെയ്തിരിക്കണം. ഇല്ല, ഫ്ലൈറ്റ് ഇടിക്കാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ബട്ട് കാൺഡ് ഫ്ലൈ, ഓക്കെ ഇവർക്ക് ഫ്ലൈ ചെയ്യാൻ പറ്റില്ല, അത്രയും അടി പൊക്കത്തില്ല. അതേപോലെ തന്നെ ഇവർ നോക്കുമ്പോൾ അടുത്തുള്ള ഓഷ്യൻ ഏതാണെന്ന് വെച്ചാൽ ഇന്ത്യൻ ഓഷ്യനാണ്. അപ്പോൾ അതിനുശേഷം ഇവർ മെസ്സേജ് അയക്കും. ഓക്കെ, അതിനുശേഷം എന്ന് പറയുന്നത് ക്യാബിൻ ഡിപ്രഷറൈസേഷൻ ഉണ്ടാവുകയാണ്. ഓക്കെ, ക്യാബിൻ ഡിപ്രഷറൈസേഷൻ അതായത് നമ്മുടെ ഓക്സിജൻ മാസ്ക് വീഴില്ലേ, നമ്മൾ ഫ്ലൈറ്റ് യാത്ര ചെയ്യുമ്പോൾ ഓക്സിജൻ മാസ്ക് ഒക്കെ വീഴും. ക്യാബിൻ ഡിപ്രഷറൈസേഷൻ വരുവാണെങ്കിൽ. അപ്പോൾ ഫസ്റ്റ് ഓഫീസറിൻ്റെ ട്യൂബിൽ ഒരു ഹോൾ വന്നു. അതായത് ഓക്സിജൻ മാസ്ക് വീണപ്പോൾ ഫസ്റ്റ് ഓഫീസറിൻ്റെ മാസ്കിൽ മാത്രം ചെറിയൊരു ഹോൾ വന്നു. അപ്പോൾ അവർ നോസ് ഡൈവ് ചെയ്യാണ്. ഏകദേശം 13,500 ഫീറ്റ് അബോവ് ആണ് ഇവരിപ്പോൾ ഉള്ളത്. അപ്പോൾ 4th എഞ്ചിൻ ഇവർ പിന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. ഏതൊക്കെ എല്ലാ എഞ്ചിനും ട്രൈ ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ 4th എഞ്ചിൻ ട്രൈ ചെയ്ത് നോക്കുമ്പോൾ കുഴപ്പമില്ലാതെ സ്റ്റാർട്ട് ആവുന്നുണ്ട്. അതേപോലെ തന്നെ ഇവർക്ക് ബാലൻസ് എഞ്ചിൻസ്, അതായത് ബാക്കി 3rd, 2nd and 1st എഞ്ചിനും കൂടെ ഓണാക്കി നോക്കി. അപ്പോൾ എല്ലാം പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവർ പിന്നെയും ഹാപ്പിയായി. പക്ഷേ കുറച്ച് നേരം കഴിഞ്ഞതും പിന്നെ അവർക്ക് ഇതേ അവസ്ഥ തന്നെ വന്നു. ലാസ്റ്റ് ഇവർ ജക്കാർത്ത എയർപോർട്ടിൽ പൈലറ്റ് അടക്കം പാസഞ്ചേഴ്സ് എല്ലാവരും സേഫായിട്ട് ലാൻഡ് ചെയ്തു എന്നുള്ളതാണ്. ഏകദേശം 12,000 ഫീറ്റ് മേലെയായിരുന്നു. എന്താണ് എൽമോസ് ഫയർ വരാനുള്ള കാരണം എന്ന് ചോദിച്ചാൽ ഇവർ പോയ വഴിക്ക് ഒരു വോൾക്കാനോ ഉണ്ടായിരുന്നു. ആ വോൾക്കാനോൻ്റെ പേര് തന്നെ മൗണ്ട് ഗാലോഗങ് എന്നായിരുന്നു. അവിടെ ഓൾറെഡി സ്മോക്സ് ഒക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം കൊണ്ടാണ് നമ്മുടെ എൻജിൻസ് ഫെയിലാകാനുള്ള കാരണം. അപ്പോൾ എന്തായാലും ഒരു അപകടവും കൂടാതെ എല്ലാവരും സേഫായിട്ട് ലാൻഡ് ചെയ്തു എന്നുള്ളതാണ് ഈ സ്റ്റോറിയിലെ പ്രധാന കാര്യം. അപ്പോൾ ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ നോട്ടിഫിക്കേഷൻസ് ഓളാക്കി സെറ്റ് ചെയ്യുക. അപ്പോൾ വേറൊരു ദിവസം ഇതിനെക്കാട്ടി ഇൻട്രസ്റ്റ് ആയിട്ടുള്ള സ്റ്റോറി അഥവാ ഫാക്ട്സ് ആയിട്ട് കാണാം. അതായിരിക്കും. ഗുഡ് ബൈ. ഇറ്റ്സ് മീ ആൽബിൻ സൈനിങ് ഓഫ്.